അത് ശരി, ഇവിടെ വന്ന് നിക്ക. പോണ്ടേ നമുക്ക്? ഈ ഡ്രസ്സും കൂടി എനിക്ക് വേണം അമ്മ. ആ വേണ്ട വേണ്ട, നിനക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അത് മതി. ഇതും കൂടി വേണം. ശ്രുതി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. കഴിഞ്ഞ മാസം നമ്മൾ ഡ്രസ് എടുത്തത്. ഇതിപ്പോ വിഷു ആയതുകൊണ്ടാ വീണ്ടും വന്നത്. നീ വാ, നമുക്കിറങ്ങാം. ഇതെനിക്ക് വേണം അമ്മ. പറയുന്നത് അനുസരിക്കും മോളെ. അതിവിടെ വെക്ക്. വാ അമ്മ, എനിക്ക് വേണം. വാ മോളെ, വാ. വന്നേ, വരാനല്ലേ പറഞ്ഞേ. വാ ശ്രുതി. കയ്യിലൊരു കവറൊക്കെ ഉണ്ടല്ലോ, എന്താ വിശേഷം? വിഷു അല്ലേ? ഓ, ഞാനത് മറന്നു. ആ, ഇത് ശ്രുതിമോക്ക് വേണ്ടി ഞാൻ വാങ്ങിയൊരുടുപ്പാ. ആ, വീട്ടിൽ വന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ അങ്കിളിനത് ഇഷ്ടാവില്ല. ഡോക്ടർ ഇത് മോൾക്ക് കൊടുക്കണം. കൊടുക്കാലോ. താങ്ക് യു. അവൾക്ക് ഈ ഉടുപ്പ് വലിയ ഇഷ്ടമാവും. അല്ല, വിഷുവിനെന്താ പരിപാടി? എന്തു പരിപാടി? രാവിലെ മോളെയും കൂട്ടി അമ്പലത്തിൽ പോകും. ആ, വേറൊന്നുമല്ല, എനിക്ക് മോൾക്ക് കൈനീട്ടം കൊടുക്കണമെന്നുണ്ടായിരുന്നു. അടുത്ത കൊല്ലം വിഷുവിന് ഇനിയിപ്പോൾ ഞാൻ ഉണ്ടായില്ലെങ്കിലോ? എന്നാ പിന്നെ വീട്ടിൽ വന്നൂടെ? അവിടുന്ന് ഊണൊക്കെ കഴിച്ചിട്ട് പോരായിരുന്നല്ലോ. ഏയ്, അതൊന്നും വേണ്ട. വെറുതെ എന്തിനാ ഞാൻ കാരണം നിങ്ങളൊരു ദിവസം നശിപ്പിക്കുന്നത്? അല്ല, ആ ഡോക്ടറെ, ഞാൻ ഒരു ആഗ്രഹം പറയട്ടെ. അമ്പലത്തിൽ വരുമെന്ന് പറഞ്ഞല്ലോ മോളുമായിട്ട്, അവിടേക്ക് ഞാനും വരട്ടെ. അവിടെ വെച്ച് കൊടുക്കാൻ കൈനീട്ടം. പിന്നെന്താ? അങ്ങനെ വരുമ്പോഴേ മോളെ കൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് ഇടിയിക്കാം. ഈ ഡ്രസ്സ് ഇടണമെന്ന് എനിക്ക് നിർബന്ധമില്ല. അക്ഷരയ്ക്ക് ചിലപ്പോ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. വലിയ ഉപകാരം. വിശാലിന്റെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് ശരിക്കും വിഷമമുണ്ട്. എന്തു ചെയ്യാനാ, സാറ് നല്ല വാശിയില്ല. അത് മാറിയാലേ എല്ലാം പഴയതുപോലെ ആവും. ഇനിയൊന്നും പഴയതുപോലെ ആവില്ല ഡോക്ടർ. അത്രയും കാലം ഞാൻ ഉണ്ടാവില്ല. ഇതിപ്പോ വിഷു ആയതുകൊണ്ടാ. പണ്ട് ഞാൻ ഈ ഉത്സവങ്ങളൊന്നും ആഘോഷിക്കില്ലായിരുന്നു. അവസാനിക്കാറായതുകൊണ്ടായിരിക്കാം എല്ലാത്തിനോടും വല്ലാത്തൊരടുപ്പം. അതൊക്കെ വിശാലിന്റെ വെറും തോന്നല. ഒന്നും അവസാനിക്കാറൊന്നും ആയിട്ടില്ല. തീരുമെന്ന് നമ്മൾ വിചാരിക്കും. അവിടുന്ന് പുതിയതൊന്ന് തുടങ്ങും. വിശാലിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാ സംഭവിക്കാൻ പോകുന്നത്. ആയിക്കോട്ടെ. അപ്പോ എല്ലാം പറഞ്ഞ പോലെ. ഹാപ്പി വിഷു. ഹാപ്പി വിഷു. Yan vanni tunde, yan vanni tunde, yan vanni tunde.